നമസ്കാരം, ഇത് ഭാരത്ലൈ. കേരളത്തിന്റെ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച്, ഇവിടുത്തെ യുവജനതയുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ പലപ്പോഴും നമ്മൾ വിമർശനാത്മകമായി വാർത്തകൾ നൽകിയിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിൽ ഒരു ഏകോപനമില്ലായ്മ, കൃത്യമായ നടപടിയില്ലായ്മ, അങ്ങനെ പലതും ഇവിടെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന, വരുന്ന തലമുറയ്ക്ക് കൂടി ഗുണകരമാകുന്ന എന്തെങ്കിലും ഒന്നുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് സംശയമായി നിൽക്കുന്നു. ഇത് ഒരു പത്രത്തിൽ വന്ന ഒരു കട്ടിങ്ങാണ്, ഏത് പത്രമാണെന്നറിയില്ല, ഒരു സുഹൃത്ത് അയച്ചതെന്നാണ്. വിദേശത്ത് പഠിക്കാൻ പോകുമ്പോൾ അവിടെ തന്നെ സ്ഥിരതാമസ അനുമതി നേടി കേരളത്തിലെ ജനത ജീവിക്കുന്നു. ഇതോടെ കേരളത്തിലെ ആസ്തികൾ അവരെ ഭ്രമിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ കേരളത്തിന് വേണ്ടി, നമ്മുടെ നാട്ടിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിലെ യുവാക്കൾക്ക് പറ്റുന്നില്ല. അതായത് കേരളത്തിൽ യുവാക്കൾക്ക് അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഈ അഞ്ചാറ് കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് ഈ പേപ്പർ കട്ടിങ്ങിൽ. തങ്ങൾക്കൊപ്പം വിദേശത്ത് താമസിക്കാൻ താല്പര്യപ്പെടുന്ന മാതാപിതാക്കളെ ഇവർ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നു. അല്ലാത്തവരെ പരിചരിക്കാൻ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ കുടിയേറിയവരെ നിയോഗിക്കുന്നു. നാട്ടിൽ ആസ്തികൾ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തതിനാൽ പണമയക്കൽ കുറയുന്നു. കേരളത്തിന്റെ നമ്പർ വൺ വരുമാനം സ്രോതസ്സായ പ്രവാസി പണം വരവ് ഭീഷണിയിലായിരിക്കുകയാണ് ഇപ്പോൾ. വൃദ്ധരായ മാതാപിതാക്കൾ തങ്ങളെ പരിപാലിക്കാനും പറമ്പിൽ ജോലി ചെയ്യാനും തയ്യാറാകുന്ന ഇതര സംസ്ഥാനക്കാർക്ക് വീടും പുരയിടവും എഴുതി കൊടുക്കാൻ പോലും തയ്യാറാകുന്ന അവസ്ഥയും കേരളത്തിലുണ്ട്. പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. തൃശ്ശൂരാണെന്ന് തോന്നുന്നു, അവിടെ എന്താണ്, വയസ്സായ ഒരു അച്ഛനും അമ്മയുണ്ട്, ഇഷ്ടംപോലെ വീടുകൾ മൂന്നാലെണ്ണം ഉണ്ട്. അതിൽ ആ പഴയ അവരുടെ ആ കുടുംബ വീട്, വീട്ടിൽ ഇവർ താമസമാക്കിയിട്ട് അവർ പുതിയ വെച്ച വീടോ അതിൻ്റെ സ്ഥലമോ, മക്കളൊക്കെ വർഷങ്ങളായിട്ട് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെയാണ്. അവർക്ക് നാട്ടിൽ വേരുകളുണ്ടെന്നും ഈ അച്ഛനമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നും പോലും ചിലപ്പോൾ അവർ അറിയുന്നില്ല. പക്ഷേ ഇവരെ പരിചരിക്കാനായിട്ട് ഒരു ബംഗാളി ഫാമിലി അവിടെ എത്തി, ഭാര്യയും ഭർത്താവും ചെറിയ കുട്ടിയും സഹിതം എത്തി. അവർക്ക് അവരുടെ ബന്ധുക്കൾക്കുമൊക്കെ ഈ പുതിയൊരു വീട് അങ്ങോട്ട്, എത്രയോ സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള പുതിയ വീട് അങ്ങോട്ട് എഴുതി കൊടുത്തു അപ്പനും അമ്മയും ചേർന്ന്. ഉണ്ടായ സംഭവമാണ്. യുവസമൂഹം വിദേശത്തേക്ക് ചേക്കേറിയതോടെ പ്രായമായ മാതാപിതാക്കൾ മാത്രം തനിച്ചു കഴിയുന്ന വീടുകളുടെ എണ്ണം കുത്തനെ കൂടുന്നു. ഇത് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു വാർത്തയും നൽകിയതാണ്. തൊഴിൽ സാധ്യത തീരെയില്ലാത്ത ഡിഗ്രി, ബിരുദ, പ്രൊഫഷണൽ കോഴ്സുകളിലെ സീറ്റുകൾ വലിയ തോതിൽ ഒഴിഞ്ഞു കിടക്കുന്നു. അതും സത്യമാണ്. യുവസമൂഹം നാടുവിടുന്നതോടെ കേരളത്തിൽ ക്രയശേഷിയുള്ള ജനത ഇല്ലാതാകുന്നു. കരുത്തുറ്റ ഉപഭോക്തൃ സംസ്ഥാനം എന്ന കേരളത്തിന്റെ വമ്പ് പോലും നഷ്ടമായേക്കും. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഏത് രീതിയിൽ മുമ്പോട്ട് പോകും എന്ന് പോലും അറിയാത്ത അവസ്ഥയിലേക്കാണ്, അതീവ ഗുരുതരമായ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഭരണകർത്താക്കളും ഇവിടുത്തെ പൊതുസമൂഹവുമാണ്. തീർച്ചയായിട്ടും ഇത് അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ കാനഡയിലും ന്യൂസിലൻഡിലും അതുപോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫ് നാടുകളിലും ഓസ്ട്രേലിയയിലും ഒക്കെ പോകേണ്ടി വരും ഒരു മലയാളിയെ കണ്ടെത്താനായിട്ട്.